ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കലോത്സവ വേദിയിലെ വിക്രം മൈതാനിയിലാണ്. വിക്രം മൈതാനിയിൽ ഞങ്ങളുടെ കൂടെയുള്ളത് സ്പെഷ്യൽ ഗസ്റ്റാണ്. സ്പെഷ്യൽ ഗസ്റ്റ്സ് ഉണ്ട്. ഇവർ വേറിട്ട കാഴ്ചകൾ പങ്കുവെക്കുന്ന കുറച്ച് അധ്യാപകന്മാരാണ്. വേറിട്ട കാഴ്ചകൾ എന്ന് പറയാൻ കാരണം, ഇത് ഈ ഒരു വേദി എന്ന് പറയുന്നത് കുട്ടികളുടേതായ ഒരു വേദിയാണ്. കലോത്സവ വേദി എന്ന് പറയുന്നത് കുട്ടികളുടേതായ ഒരു വേദിയാണെങ്കിൽ പോലും ഈ അധ്യാപകന്മാർ എല്ലാ സ്ഥലത്തും ഈ കുട്ടികളുടെ വരകളും ചിത്രകലയുമായി ബന്ധപ്പെട്ട കലകൾ എല്ലാവരിലേക്കും എത്തിക്കാൻ ഒരു നിസ്വാർത്ഥ പ്രയത്നം നടത്തുന്ന ഒരു ടീമാണ്. ഇവരെ പരിചയപ്പെടേണ്ടത് തന്നെയാണ്. ഇവർ ഈ കലോത്സവ വേദിയിൽ, ഇതിപ്പോൾ 61-ാമത്തെ കലോത്സവമാണ് നടക്കുന്നത് സാമൂതിരിയുടെ നാട്ടിൽ. അതിൽ 61 കലാകാരന്മാർ, അതായത് ഛായാചിത്രം, മണ്ണുകൊണ്ടുള്ള ഛായാചിത്രം വരച്ചിട്ടാണ് ഇവർ ഈ വേദി കൈയടക്കിയിരിക്കുന്നത്. നമ്മൾക്ക് ഇവരോട് തന്നെ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. എന്താണ് ഇതിന് പിന്നിലുള്ള പ്രചോദനം നിങ്ങൾക്ക്? ഒന്നുമില്ല, കോഴിക്കോടിൻ്റെ മണ്ണിലേക്ക് 61-ാമത് സ്കൂൾ കലോത്സവം വരുമ്പോൾ കുട്ടികൾക്ക് ഒരു സന്ദേശം നൽകുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങൾ ഉദ്ദേശിച്ചത്. കാരണം മണ്ണിനെ അറിയുക, കുട്ടികളുടെ മണ്ണ് എന്ന സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് 61 ചിത്രകാരന്മാർ 61 മീറ്റർ ക്യാൻവാസിൽ 61 വിഷയങ്ങൾ തിരഞ്ഞെടുത്തിട്ടാണ് കളർ ബെഞ്ച് എന്ന് പറയുന്ന 61 ചിത്രകാരന്മാർ കൂട്ടായ്മയാണ് ഈ ചിത്രം ചെലുത്തിയത്. അതിന് നമ്മൾ ലെജൻഡായിട്ടുള്ള ആൾക്കാരെ, ശവകുടീരങ്ങൾ എന്നുള്ള മണ്ണുകൾ, ഗുരു ചേമഞ്ചേരി കുഞ്ഞനാമൻ നായർ, പിന്നെ CH മുഹമ്മദ് കോയ, വീരേന്ദ്രകുമാർ എന്നുള്ള ശവകുടീരം നിർത്തം മണ്ണുകൊണ്ടാണ് ഇത് ഉപയോഗിച്ചിട്ടുള്ളത്. അതല്ലാതെ നമ്മൾ വീടുകളിലൊക്കെ ഉള്ള മണ്ണ് ഉപയോഗിച്ചിട്ട് ആണ് ചിത്രങ്ങൾ വരച്ചത്. അപ്പോൾ മണ്ണറിയാം, മണ്ണിനെ തൊടുക എന്ന സന്ദേശമാണ് ഇതിൽ കൂടി നമ്മൾ ഉദ്ദേശിക്കുന്നത്. നല്ലൊരു കോൺസെപ്റ്റാണ് ഇവർ കൊണ്ടുവന്നിരിക്കുന്നത്. മണ്ണുകൊണ്ടുള്ള ഛായാചിത്രങ്ങളാണ് ഇവർ, 61 പേരുടെ ഛായാചിത്രങ്ങളാണ് ഇവർ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് പിന്നിലുള്ള ഇത് സ്റ്റാർട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇങ്ങനെ ഒരു കളർ ബെഞ്ച് എന്നുള്ള സംഘടന, 61 പേരടങ്ങുന്ന ഒരു സംഘടനയാണെന്ന് പറഞ്ഞു, കോഴിക്കോട് ജില്ലയിലുള്ളവർ തന്നെയാണോ? അതെങ്ങനെയാണ് രൂപം കൊണ്ടത്? കോഴിക്കോട് ജില്ലയിൽ തന്നെയുള്ള 61 പൊതുവിദ്യാലയങ്ങൾ അധ്യാപകരാണ്. അതിൻ്റെ ഒരു പ്രത്യേകത, കോഴിക്കോട് വരുമ്പോൾ ഇപ്പം കോഴിക്കോട് പുതിയ ആശയങ്ങൾ, അത് എന്നും കലോത്സവത്തിൻ്റെ ജനതയ്ക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. അതാണിപ്പോൾ 61 പേര് ചിത്രം വരയ്ക്കുമ്പം 61 കഥാസന്ദർഭങ്ങളെയാണ്, കലോത്സവത്തിൻ്റെ ചരിത്രമാണ്. കലോത്സവ ചരിത്രമാണ് SPC ഉണ്ടായിട്ടുള്ളത്. അതുപോലെ കോഴിക്കോടിൻ്റെ കൃഷ്ണനുണ്ണി എന്ന് പറയുന്ന ഒരു പക്ഷേ 2002 കലോത്സവത്തിൽ കോഴിക്കോടിനെ 5 നിർണായകമായ മത്സരത്തിൽ വിജയിപ്പിച്ച് സ്വർണ്ണക്കപ്പ് വാങ്ങിത്തന്ന കൃഷ്ണനുണ്ണി. ആ കൃഷ്ണനുണ്ണി കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ പെട്ടെന്ന് മരണപ്പെട്ടു. പക്ഷേ ആ കൃഷ്ണനുണ്ണി ഓർക്കാതെ, സ്മരിക്കാതെ ഒരു കലോത്സവം വീണ്ടും കോഴിക്കോടിന് മണി വരാൻ പാടില്ല. അപ്പോൾ ആ രീതിയിലാണ് ഞങ്ങൾ കൃഷ്ണനുണ്ണിയെ വരച്ചു. ക്യാപ്റ്റൻ വിക്രമിൻ്റെ മണ്ണിലാണ് നടക്കുന്നത്. അപ്പോൾ ക്യാപ്റ്റൻ വിക്രമിനെ ഓർക്കും. ഇതിലെല്ലാം ഉപരി ഞങ്ങൾ പൊതുവിദ്യാലയങ്ങൾ അധ്യാപകർ ഞങ്ങൾ ലോകത്തോട് പറയുന്നത്, ഏതെങ്കിലും ഇരുണ്ട മുറിയുന്നവർ ചിത്രം വരയ്ക്കുകയും അത് ആർട്ട് ഗാലറിയിൽ കൊണ്ടുവച്ച് അത് കാണേണ്ടവർ മാത്രം പോയി കാണുകയല്ല ഇവിടെ ചെയ്തത്. ഉദ്ഘാടന ദിവസം പൊതു ഇടത്ത് വരച്ച് ഏകദേശം 60,000 ആളുകളിടയിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ചിത്രം വരച്ചത്. മാധ്യമം രൂപപ്പെടുന്നത് എങ്ങനെയാണ്, മണ്ണ് രൂപപ്പെടുന്നത് അവർ കണ്ടു, അത് വരയ്ക്കുന്ന രീതി കണ്ടു, ചിത്രം ഫിനിഷായ രീതി കണ്ടു, അവർ മറ്റുള്ളവരോട് പറഞ്ഞു, ഇങ്ങനെ ഒരു വലിയ അത്ഭുതം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഏകദേശം 400,000 ആളുകൾ ഇത് കാണാൻ പറ്റിയെന്ന് എനിക്ക് തോന്നുന്നു കേരളത്തിലെ സമീപകാലത്തുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കാഴ്ചകൾ കണ്ട ഒരു എക്സിബിഷൻ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. കാരണം ലളിതകല അക്കാദമിൻ്റെ ഏതെങ്കിലും ഗാലറിയിൽ ഒരു ചിത്രം വരച്ച് ഏതോ 10-ോ 60-ോ ആളുകൾ കണ്ട് അതിനെ മഹത്വവൽക്കരിക്കുകയല്ല, മണ്ണ് കൊണ്ട് സാധ്യമാണ്, മണ്ണിൽ നിന്ന് സാധ്യമാണ്. തിക്കോടിയനും നമുക്കറിയാം, നമ്മളെ ബഷീറും അതേപോലെ കാപ്പാട് വാസ്കോട് ഗാമയും കുഞ്ഞാലി മരക്കാറും ഉണ്ണിയാർസിയും ഒക്കെ നടന്ന മണ്ണുടെ നിറമാണ് ഞങ്ങളെടുത്തത്. ചരിത്രത്തിൻ്റെ നിറമാണ്, സംസ്കാരത്തിൻ്റെ നിറമാണ്, അതെടുത്തുകൊണ്ട് ചിത്രം വരച്ചു. തീർച്ചയായും കോഴിക്കോട് ജില്ല എത്രകല അധ്യാപകർ, ഈ 61 പേർ അടുത്ത വർഷം 62-ാമത് കലോത്സവം എവിടെ നടന്നാലും ഞങ്ങൾ പോകാൻ തയ്യാറാണ്. വിദ്യാഭ്യാസ വകുപ്പ് ഞങ്ങൾ വിളിക്കുകയാണെങ്കിൽ ഞങ്ങൾ പോകാൻ തയ്യാറാണ്. ഇതിനു വേണ്ടി നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്? അതായത് സർക്കാരിൻ്റെ തലത്തിൽ നിന്നോ ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടോ, അതോ നിങ്ങൾ തനിയെയാണോ ഈ പ്രവർത്തനം ചെയ്യുന്നത്? ഞങ്ങൾ 61 പേരും എന്തൊക്കെ ചെയ്യണമെന്നുള്ള മുൻകൂട്ടി ഒരു ധാരണയിലെത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. സർക്കാരിൻ്റെ അത് അനുവാദം ഇവിടെ പ്രശ്നം നടത്താൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രവർത്തിച്ച ആളാണ് സതീഷ് കുമാർ, അതുപോലെ ഒരുപാട് പേര്. ആ പ്രയത്നം കൊണ്ടാണ് ഇത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ സമീപിച്ചപ്പോൾ അവർ സ്ഥലം തന്നു എന്നുള്ളത് വലിയൊരു കാര്യമായിട്ട് തന്നെ കാണുന്നു. ഞങ്ങൾ ഈ ആശയം DG ഡയറക്ടർ ജനറൽ കൃഷ്ണ പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞത് മണ്ണുകൊണ്ട് ചിത്രം വരയ്ക്കാനോ, അത് സാധ്യമല്ല, അങ്ങനെ ഒരു സംഭവം. ഇപ്പം ഞങ്ങൾ വീണ്ടും പറഞ്ഞു, ഞങ്ങൾ ചെയ്തിട്ടുള്ള വർക്കുകൾ കാണിച്ചു, നടക്കുമോ, പ്രാക്ടിക്കലാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു നടക്കും സർ, ഞങ്ങൾ കോൺഫിഡൻ്റ് ആണ്. ഓക്കെ, നിങ്ങൾ വർക്ക്ഷോപ്പിട്ട് പ്രൊഡക്റ്റ് കാണിച്ചു, അപ്പോഴും ചോദിച്ചു ഇത് മണ്ണുകൊണ്ടാണോ,
പക്ഷേ കഴിഞ്ഞ ദിവസം സാറ് രാത്രി ഇവിടെ വന്നു. എ ഡി പി സന്തോഷ് സാറും ജീവൻ ബാബു ഐ എസ് രണ്ടുപേരും ഇവിടെ വന്നു. ഗ്രാൻഡ് കൺഗ്രാസ്, അത്ഭുതം തന്നെയാണ്. ഒരുപാട് സാധ്യതകളുണ്ട്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ഇതിൻ്റെ വലിയ സാധ്യതകൾ ചിന്തിക്കുന്നു. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ വന്ന സമയത്ത് ഞങ്ങളിത് പറഞ്ഞു, സാർ മണ്ണുകൾ ചിത്രം വരയ്ക്കാൻ പറ്റുന്നു, നമുക്ക് ഇതിൻ്റെ എക്സ്പാൻഷനെ പറ്റി ചിന്തിക്കുകയാണ്. ഞങ്ങൾ അതോടൊപ്പം പറയുന്നു, ഞങ്ങൾക്ക് ഇതിന് തന്ന മാധ്യമ പിന്തുണ വളരെ വലുതാണ്. മാധ്യമങ്ങളെല്ലാം പിന്തുണ വന്നു. ഇവിടെ വന്ന ആളുകൾ മുഴുവൻ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. തീർച്ചയായിട്ടും ഞങ്ങൾക്ക് ആത്മവിശ്വാസം നൽകുന്നതാണ്. കാരണം ഒന്നുമില്ലായ്മ എന്ന് ഉണ്ടാക്കിയെടുത്ത ഒരു വലിയ സ്വപ്നമാണ്. അതിന് കേരളം ഏറ്റെടുത്തു. കേരളത്തിൻ്റെ സാംസ്കാരിക ഇടംത്ത് ഏറ്റവും വലിയ മികച്ച ഇടത്ത് ഞങ്ങൾ നടത്തുന്നു. ഏറ്റവും വലിയ ഞങ്ങളുടെ പ്രിയപ്പെട്ട ക്യാപ്റ്റൻ വിക്രമിന് മുന്നിൽ ഞങ്ങളിത് സമർപ്പിക്കുകയാണ്. കോഴിക്കോടിൽ തന്നെ ഈ ഒരു സംഭവം വന്നത് നിങ്ങൾക്കൊരു പക്ഷേ അല്ലെ പോസിറ്റീവ് ഒരു അഡ്വാൻറ്റേജ് ആയി ഉണ്ടാവും അല്ലെ? വേറൊരു സ്ഥലത്ത് പോയി ചെയ്യുന്നതിനേക്കാളും ഇവിടെ തന്നെ ആയത് എത്രത്തോളം ഹെൽപ്ഫുള്ളായിരുന്നു? വളരെയധികം. എന്നെക്കുറിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ഈ മേഖലയിലേക്ക് ചിത്രകലാ അധ്യാപകനായിട്ട് ആകെ ഒരു വർഷമായിട്ടേ ഉള്ളൂ വന്നിട്ടുള്ളൂ. പക്ഷേ നല്ലൊരു ഒരു 61-ാമത്തെ കലോത്സവം നടക്കുന്ന ഈ വേളയിൽ ഒരു എന്താ പറയുക ഒരു വെറൈറ്റിയാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അത് വളരെയധികം എന്താ ഒരു നന്ദിയുണ്ട് മറ്റേ മാഷോട്. ഇതിൻ്റെ ബാക്കിൽ പ്രവർത്തിച്ച സതീഷ് മാഷും സുരേഷ് ഉണ്ണി മാഷാണെങ്കിലും വളരെയധികം കഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഒരു വെറൈറ്റി തന്നെയാണ് ഇത്. ഈ കലോത്സവം വരുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു ഐഡിയ വന്നിരുന്നോ? അതെ, എന്തെങ്കിലും ഒരു പ്രത്യേകതയായിട്ട് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നു. അത് കൂട്ടായിരുന്നു നമ്മളൊരു മീറ്റിംഗ് വിളിക്കുക. ആ മീറ്റിങ്ങിലാണ് നമ്മൾ മണ്ണ് കൊണ്ട് വരയ്ക്കാനുള്ള തീരുമാനം എടുക്കുകയും അതിനെല്ലാവരും പിന്തുണയ്ക്കുകയും ചെയ്തിട്ട് അങ്ങനെയാണ് തീരുമാനത്തിലെത്തി. ഈ നിറങ്ങൾ നമുക്കൊരു പെയിൻറ് കടയിൽ പോയാൽ നമുക്ക് ഏത് നിറം വാങ്ങാൻ കിട്ടും? അതിലൊരു നോവൽറ്റി ഇല്ല. അത് എല്ലാ ആളുകളും ഇപ്പം ചുമരിലെ ചിത്രം വരയ്ക്കുന്ന ആൾ, ബാനർ ചെയ്യുന്ന ആൾ. പക്ഷേ ഈ ഒരു മാധ്യമം നിലവിൽ കേരളത്തിൻ്റെ ലളിതകലാ അക്കാദമിയോ കേരളത്തിൻ്റെ ഒരിടത്തോ വരച്ചാൽ നിങ്ങൾ കാണിക്കാൻ പറ്റില്ല. ഇന്ന് വരെ കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ മൺചിത്രം മാത്രമല്ല, ഒരു ഇത്രയും അധ്യാപകർ വരച്ച ഏക മൺചിത്രം കൂടിയാണിത്. അതുകൊണ്ടാണ് കോഴിക്കോട് ഇതെല്ലാം ഞങ്ങൾക്ക് പറയാൻ പറ്റിയ ഇടം ഇത് തന്നെയാണ്. നാളെ ഒരു സ്ഥലത്ത് വരയ്ക്കുകയല്ല, കേരളം മുഴുവനോട് ഫോക്കസ് ചെയ്യണം, എല്ലാ മാധ്യമങ്ങളോട് ഫോക്കസ് ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വരച്ചു എന്നുള്ളത് ഞങ്ങൾ സാർത്ഥകമാണ് ഞങ്ങൾ ഈ 5 ദിവസങ്ങൾ. ക്യാൻവാസ് എന്ന് പറഞ്ഞാൽ അതൊരു വേൾഡ് റെക്കോർഡ് തന്നെയാണ്. കാരണം ഇതുവരെ ഞങ്ങൾ ഗൂഗിളൊക്കെ നോക്കുമ്പോൾ ഒരു 6 മീറ്റർ ക്യാൻവാസ് ഉള്ളു, അതിനപ്പുറത്തേക്കില്ല. അപ്പോൾ അതും ഞങ്ങൾ അഭിമാനം കൊള്ളുന്നതായിരുന്നു. പിന്നെ പൊതുവെ ചിത്രകല ഒരു പെർഫോമിംഗ് ആർട്സ് അല്ല, കാരണം ഒരു ദിവസം വരച്ച് തീർന്ന് അവസാനിക്കേണ്ടതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ കലോത്സവം തുടങ്ങി അന്ന് മുതൽ ഇന്ന് അവസാനിക്കുന്നേരം വരെ വേഗം വന്ന് നിൽക്കാൻ ഇങ്ങനെ ഒരു എക്സിബിഷൻ ഇതൊരു പെർഫോമിംഗ് ആർട്സും കൂടിയായി മാറിക്കഴിഞ്ഞു ഇപ്പം. കാരണം ചിത്രകലേന അത്ര ഒരു മേഖലകൾക്ക് ഞങ്ങൾ മാറ്റം കൂടി ചെയ്തിട്ടുണ്ട്. അതിന് വിദ്യാഭ്യാസ വകുപ്പ് തന്ന പിന്തുണയൊക്കെ വലുതാണ്. അതിന് ഞങ്ങൾ ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയാണ്. ഇനി ഏത് സ്ഥലത്തും ഞങ്ങളുണ്ടാവും. ഏത് മേള നടക്കുമ്പോൾ കോഴിക്കോട് നിന്ന് കലാകാരന്മാരെ വിളിക്കാം, ഞങ്ങൾ റെഡിയാണ്. ഓക്കെ, അപ്പോൾ വളരെ സന്തോഷം. മണ്ണുകൊണ്ട് മാത്രമാണ്, വേറെ ഒരു ചായയും വേറൊരു കളറും അല്ലേ കളറും ചേർക്കാതെ ആണ് ഈ ഒരു ചിത്രം ഇവർ വരച്ചിരിക്കുന്നത്. അതിലെ പിന്നിലെ പ്രയത്നം, ഡെഡിക്കേഷൻ, അതാണ് എനിക്ക് തോന്നുന്നത്. ചിത്രകല പുറം ലോകത്തേക്ക് എത്തിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ പഴയമാതിരി കുട്ടികൾ ചെയ്യുന്നില്ല എന്നുള്ളൊരു പരാതി ഉണ്ടോ? അല്ല, അപ്പോൾ കുട്ടികൾ ചെയ്യുന്നില്ല എന്ന് പറയുന്നില്ല, പക്ഷേ കുട്ടികളെപ്പോഴും ഗൂഗിൾ കണ്ടിട്ടാണ് ഇപ്പോൾ ചിത്രകല പഠിക്കുന്നത്. അതിന് പകരം നമ്മളൊരു അറിവ് നേടുക, ഗുരുവിൻ്റെ പുറത്തുനിന്ന് അറിവ് നേടുമ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വരാനുള്ള തിരിച്ചറിവാണ് കുട്ടികളേക്ക് എത്തേണ്ടത്. ഇപ്പോൾ മണ്ണ് തൊടുമ്പോൾ, മണ്ണുകൊണ്ട് വരയ്ക്കുമ്പോൾ, മണ്ണ് ഇപ്പോൾ വരച്ച് കളഞ്ഞൊരു സാധനം കാണുന്നതിനേക്കാൾ കൂടുതൽ അത് മണ്ണ് തൊട്ട് വരയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം, അതാണ് കുട്ടികളെ കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള സ്ഥാനത്തിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു അഭിപ്രായമാണ്. അവൈലബിൾ ആയിട്ടുള്ള ഏത് കുട്ടിക്കും എപ്പോഴും എവിടെ എടുത്ത് വരയ്ക്കാൻ പറ്റുന്ന ഒരു മീഡിയം, ഒരു പുതിയ മീഡിയം, സീറോ എക്സ്പെൻസ് ആണ്. ഇതിനുപയോഗിച്ചത് പല ചിരട്ടയാണ്, വീട്ടിൽ ചിരട്ടയുണ്ട്. ഇനി വിരൽ കൊണ്ട് വരയ്ക്കാം, ഇവിടെ ഒരു എക്സ്പെൻസും. അതായത് നമ്മൾ ഓർഗാനിക്കിൻ്റെ ഒരു കാലഘട്ടത്തിൽ തിരിച്ചു പോവാണ്. എല്ലാം ഓർഗാനിക് ആകുമ്പം ഓർഗാനിക് ചിത്രങ്ങൾ ഞങ്ങൾ വീണ്ടും പറയുന്നു, ഒരു പുതിയ കൺസെപ്റ്റ്, എല്ലാ രീതിയിലും പുതിയ കൺസെപ്റ്റ്. ഇത് എത്ര ഡേയ്സ് നിൽക്കും എന്നുള്ളത് ആ ഗ്യാരണ്ടി എന്തെങ്കിലും ഉണ്ടോ? ഇങ്ങനെയുള്ള ഈ ചിത്രങ്ങൾ, മണ്ണുകൊണ്ട് വരച്ച ഈ ചിത്രം എത്ര നാൾ നിൽക്കും? മണ്ണ് പോകുന്ന വരെ നിൽക്കുക. അതായത് മങ്ങാനോ അങ്ങനെയുള്ള മങ്ങാനുള്ള ചാൻസ്? കലംകരി നമുക്ക് കാണാം. അവിടെ കലംകരിയിൽ കണ്ടതെന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ, ചെറിയ കൊച്ചുകുട്ടികൾ വികൃതി കളിക്കുമ്പം അമ്മമാര് മണ്ണെടുത്തിട്ട് ചുമരിൽ വരച്ചു കൊടുത്തു, അരിമാവെടുത്ത് വരച്ചു കൊടുത്തു. ആ ചിത്രങ്ങൾ ഇന്നും നിലനിൽക്കുന്നു. അപ്പം അതായത് നമ്മളെ ഓർക്കൻ, നമ്മുടെ അടുക്കളയിൽ നിറങ്ങളുണ്ട്, മഞ്ഞളിനും മുളകിനും ഒക്കെ നിറങ്ങളുണ്ട്. പക്ഷെ ആരും എന്തുകൊണ്ട് അതിലേ മടങ്ങി? നമ്മൾ പുതിയ ചിന്തകൾ, കാരണം പരമ്പരാഗത ചിന്തകൾ മാറ്റി മറച്ചുകൊണ്ട് ഇതിനാരാണ് കൊണ്ടുവരേണ്ടത്? ചിത്രകലാ അധ്യാപനം പറ്റും. കാരണം ഞങ്ങൾ സംവദിക്കുന്നത് പുതിയ തലമുറയോടാണ്. നമ്മൾ ഈ പഴയ ക്ലാസ് മുറിയിലെ ചോക്കെന്ന് മാറി ഗൂഗിളിങ്ങിൻ്റെ കാലഘട്ടത്തിൽ വരുമ്പം അതിലും കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആണ് ചിത്രകലാധ്യാപകർ. അപ്പോൾ അവിടെ ഞങ്ങൾ വിജയിച്ചു. ഞങ്ങൾ വീണ്ടും പറയുന്നത് എന്ന് വെച്ചാൽ, ഇനിയും പുതിയ സാധ്യത, ഞങ്ങൾ അടുത്ത പരീക്ഷ നടത്താൻ ഇലച്ചാറുകളാണ്, ഇലയിൽ നിറങ്ങളുണ്ട്, ഞങ്ങൾ അതിനെപ്പറ്റി പരീക്ഷ നടത്തുകയാണ്. ചിലപ്പോൾ 62-ാമത് കലോത്സവത്തിൽ 62 ഇലകൾ എടുത്തിട്ടായിരിക്കാം ഞങ്ങൾ ഒരുപക്ഷെ അടുത്ത കലോത്സവം എവിടെയാണെന്ന് ഇപ്പം ഡിക്ലെയർ ചെയ്യും. അതോടൊപ്പം ഞങ്ങൾ കോഴിക്കോടിൻ്റെ ഈ വലിയ സ്വർണ്ണക്കപ്പ് ഞങ്ങൾ തിരിച്ചു പിടിച്ചിരിക്കുന്നു. അഭിമാന നിമിഷമാണ്.
സ്വർണ്ണക്കപ്പ് തിരിച്ചു പിടിക്കുമ്പോൾ കേരളത്തിലെ കലാധ്യാപകർ കോഴിക്കോട് കലാധ്യാപകർ ഞങ്ങൾ ഏറെ അഭിമാനം തന്നെയാണ്. ഈ പഞ്ചിന്റെ എത്രാമത്തെ പ്രോജക്റ്റ് ആണിത്? ഒന്നാമത്തെ ആദ്യത്തെ പ്രോജക്റ്റ് ആണ് അല്ലേ? ചിത്രകലയിലെ എല്ലാ സങ്കേതങ്ങളും ഇതിലുണ്ട്. പോർട്രേറ്റ് ഉണ്ട്, റിയലിസ്റ്റിക് ഡ്രോയിങ് ഉണ്ട്, മോഡേൺ ആർട്ട് ഉണ്ട്, മ്യൂറൽ പെയിന്റിംഗ് സ്റ്റൈലുണ്ട്. നമ്മളെല്ലാ കലാരൂപങ്ങളെയും കൂടി ചേർത്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഭവം ചെയ്തത്. ഇത് കാണുന്ന ഏത് ആൾക്കും ഇത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു രീതി കൂടിയാണ്. അപ്പോൾ ഇവരുടെ വ്യത്യസ്തമായ കാഴ്ചപ്പാടോടുകൂടി ഇവരെ തയ്യാറാക്കിയ കുറച്ച് പിക്ചേഴ്സ് നമുക്കിവിടെ കാണാം. കേരളത്തിലല്ല, ലോകത്തിലെ തന്നെ ഒന്നാമനായി മാറി. അപ്പോൾ കലോത്സവത്തിൻ്റെ ഒരു സന്ദേശം എന്ന് വെച്ചാൽ, കലോത്സവത്തിൽ രണ്ടാമനായതുകൊണ്ട് ഒരിക്കലും കലാലോകത്ത് പിന്നിലേക്ക് പോകുന്നില്ല എന്നുള്ള ഉത്തമ ഉദാഹരണമാണ് യേശുദാസ്. എം ജെ ചന്ദ്രനെ വരച്ച ആളാണ് എന്നോടൊപ്പം നിൽക്കുന്നത്. സാറിൻ്റെ പേരെന്താ? രാംദാസ്. രാംദാസ് സാറിൻ്റെയാണ്. യേശുദാസ് കലോത്സവത്തിൽ ഒന്നാമതയാളാണ്. ആ കലോത്സവത്തിൽ ഒന്നാമതയാളാണ് എം ജെ ചന്ദ്രൻ. അടുത്തത് ഇതൊരു കൊളാഷ് ചിത്രമാണ്. കലയുടെ എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ചേർത്ത് കൊണ്ടുള്ള ഒരു കൊളാഷ് ചിത്രമാണ് ഇത്. ഇത് സ്വർണക്കപ്പ്. സ്വർണക്കപ്പ് വീണ്ടും ഇതാ വളരെ സന്തോഷത്തോടൊക്കെ കാണാൻ നമ്മുടെ കേരളത്തിലേക്ക് കോഴിക്കോട് ജില്ലയ്ക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിൽ ഇത് സ്വർണക്കപ്പ് പിടിച്ചു നിൽക്കുന്ന കുട്ടികളുടെ ഒരു ചിത്രമാണ് അടുത്തത്. ഇത് കൃഷ്ണനുണ്ണി കലാപ്രതിഭയായിരുന്നു. കൃഷ്ണനുണ്ണി കഴിഞ്ഞ കുറച്ച് മാസങ്ങൾ മുന്നേ നമ്മുടെ ഇവിടെ പറഞ്ഞാണ്. അപ്പോൾ കോഴിക്കോട് സ്വർണ്ണക്കപ്പ് എത്തിക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച, തുടക്കത്തിൽ പങ്കുവച്ച കലാപ്രതിഭയാണ് കൃഷ്ണുണ്ണി. കൃഷ്ണുണ്ണിയെ ഓർമ്മിക്കാതെ ഒരു കലാമേള ഇവിടെ നടക്കില്ലെന്നുള്ള സന്ദേശം കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ചിത്രം വരച്ചത്. ഇത് ദഫിൻ്റെയും ഇടക്കേൻ്റെയും ഒരു കോമ്പിനേഷനാണ് വരച്ചിട്ടുള്ളത്. ഇത് യുവക്കാതറിൻ്റെ ചിത്രം. യുവക്കാതറിൻ്റെ ചിത്രമാണ് വരച്ചിട്ടുള്ളത്. നമ്മളെ എഴുത്തുകാരനായ യുവക്കാതറ ചിത്രമാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. നമ്മളെ ഇത് തെയ്യത്തിൻ്റെയാണ്. കാരണം സകല കലകളുടെ ഒരു കോമ്പിനേഷനാണ് നമ്മളെ ട്രഡീഷണൽ നാടോടി കലകളുടെ ഏറ്റവും മികച്ച ഉദാഹരണമാണ്. ഇതിലെ ഒരുവിധം ഉപകരണങ്ങളൊക്കെ നമ്മളെ സ്കൂൾ കലോത്സവത്തിലും ഉപയോഗിക്കുന്നുണ്ട്. ഇത് സുരേഷ് ഉണ്ണി സാർ തന്നെയാണ് വരച്ചിരിക്കുന്നത്. അതെ, ഇത് വരച്ചിട്ടുള്ള ഞാൻ തന്നെയാണ്. ഇത് നാടകത്തിൻ്റെ ഒരു ഇതായിട്ടുള്ള ചിത്രങ്ങളാണ്. നാടകത്തിൻ്റെ ശരിക്കുന്നൊക്കെ അറിയുന്ന നാടകമാണല്ലോ, സകല കലകളും കൂടിച്ചേർന്ന ഒരു കല എന്ന് പറഞ്ഞാൽ ശരിക്കും നാടകം മാത്രമാണ്. വേറൊരു കല മയമും ഒക്കെ തന്നെ അത് വേറൊരു കല അങ്ങനെയല്ല. എല്ലാ കലകളും കൂടി ചേർന്ന നാടകം. ഇത് ചാക്യാർകൂത്താണ്. ചാക്യാർകൂത്ത് വരച്ചിട്ടുള്ളത് നമ്മുടെ ഉസ്മാ മാഷാണ് ചാക്യാർകൂത്ത് വരച്ചിട്ടുള്ളത്. ഇത് കുട്ടികൾ കലോത്സവത്തിന് ചെയ്യുന്നതാണ്. ഇത് സിഗ്നി യേശുദാസും ജയേന്ദ്രനും അന്ന് പങ്കെടുത്ത ചെറുപ്പകാലത്തുള്ള ഒരു ചിത്രമാണ് മാഷ് ഇത് വരച്ചിട്ടുള്ളത്. സിഗ്നി ദേവരാജൻ മാഷാണ്. മാഷ് ഇവിടെ ഉണ്ട്. മാഷ് രണ്ട് വർഷം പറയുമ്പോൾ ഇത് യേശുദാസും ജയചന്ദ്രനുമാണ്. ഇപ്പോഴത്തെ പ്രശസ്ത ഗായകരായിട്ടുള്ളവർ അന്ന് സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് അന്നത്തെ ആദ്യത്തെ യുവജനോത്സവത്തിൽ, അന്ന് യുവജനോത്സവമാണ് സ്കൂൾ, ഇപ്പോൾ സ്കൂൾ കലോത്സവം, അന്ന് യുവജനോത്സവം, അന്ന് അവർ ഒരേ സ്റ്റേജിൽ ജയചന്ദ്രൻ മൃദംഗസ്റ്റായിട്ടും യേശുദാസ് ഗായകനായിട്ടും ഉണ്ടായിരുന്ന ആ ഒരു അപൂർവ ഫോട്ടോ ആണത്. അപ്പോൾ അത് ഈ ചരിത്രത്തിൽ, നമ്മുടെ യുവജനോത്സവത്തിൻ്റെ ചരിത്രത്തിൽ ഞാനിവിടെ രേഖപ്പെടുത്തിയതാണ്. ഒരു അപൂർവ ചിത്രമാണിത്.